मंगलहरी कर्त्रे सर्वमंगलदायिने शंकराचार्यवर्याय यतिराजाय ते नमः। सौंदर्य लहरी स्तोत्र പാരായണത്തെ സംബന്ധിച്ച് സ്തോത്രങ്ങളുടെ സാധനാ മാഹാത്മ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. വേദത്തിൽ തുടങ്ങി സ്തോത്രങ്ങൾ വരെയുള്ള സാധനാ രീതിയെ ഒന്ന് വീക്ഷണം ചെയ്താൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ എത്ര സരളമായാണ് സഹജമായി അനുഷ്ഠിക്കുന്ന രീതിയിലാണ് സാധനകളെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കും. വേദത്തിലും വേദത്തിൽ പറഞ്ഞ ആ വലിയ കർമ്മകാണ്ഡ ഉപാസനാകാണ്ഡങ്ങളുടെ അനുഷ്ഠാനങ്ങളിലുമൊക്കെ അധികാരിത്വം പ്രാപിക്കാൻ കഴിയാത്തവർക്ക് അത്രയും സൂക്ഷ്മവും വ്യാപകവുമായ അർത്ഥത്തെ ഗ്രഹിച്ച് അത് സംബന്ധമായി അനുഷ്ഠാനം ചെയ്യാൻ സാധിക്കാത്തവർക്ക് അതിൽ തന്നെ വന്ന കാര്യങ്ങളെ, വേദത്തിൽ തന്നെ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ വ്യാഖ്യാനിച്ച് സരളമായ മാർഗത്തിലൂടെയാണ് സ്മൃതികൾ പ്രതിപാദിക്കുന്നത്. സ്മൃതികൾ കഴിഞ്ഞാൽ അതിലും വീണ്ടും സരളമാക്കി കഥകളിലൂടെ ഉദാഹരണങ്ങളിലൂടെ ആചാര്യന്മാരുടെ ഋഷികളുടെ ജീവിത അനുഷ്ഠാനങ്ങളിലൂടെ ജീവിത അനുഭവങ്ങളിലൂടെ വ്യാഖ്യാനിക്കുന്നതാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും. ഒരു ചൊല്ല് തന്നെയുണ്ട്, ഇതിഹാസ പുരാണാഭ്യാം വേദം ഉപബൃംഹയേത്. നേരത്തെ ഇത് സൂചിപ്പിച്ചതാണ്, ഇതിഹാസ പുരാണങ്ങളെ കൊണ്ടുവേണം വേദത്തെ പരിരക്ഷിക്കാൻ അല്ലെങ്കിൽ സംവർദ്ധനം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ആ ക്രമത്തിൽ അനുഷ്ഠാനങ്ങളുടെ രീതികൾ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും സരളമായ ഒരു രീതി, വീണ്ടും എല്ലാവർക്കും അനുഷ്ഠിക്കാൻ കഴിയുന്ന സരളമായ രീതി എന്ന് നോക്കിയാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നാമം ചൊല്ലലാണ്. ഏറ്റവും സഹജമായ രീതിയാണ് നാമം ചൊല്ലുമ്പോൾ നമുക്ക് ഏവർക്കും അനുഭവമാണ്, പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുന്നു. അപ്പം മനസ്സിൻ്റെ ഏകാഗ്രത വന്നാലേ പിന്നെ വരുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ മുൻപോട്ടുള്ള സാധനാനുഷ്ഠാനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അനുഭവമാണ് എപ്പോഴൊക്കെയാണ് നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുന്നത്, മനസ്സിന് തൃപ്തിയുള്ളത്, ശാന്തതയുള്ളത്, അപ്പോഴൊക്കെയാണ് നമുക്ക് ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശാന്തമായ ഒരു അനുഷ്ഠാനം ചെയ്യാനും വ്രതം ചെയ്യാനും ഒക്കെ കഴിയും. അപ്പോൾ മനസ്സിനെ വ്യാപൃത വിഷയങ്ങളിൽ നിന്ന് ഉള്ളിലേക്ക് തിരിച്ച് ശാന്തമാക്കി വയ്ക്കാൻ നാമജപം ഏറ്റവും സഹായകമാണ് എന്ന് അനുഭവസിദ്ധമത്ര. അപ്പോൾ ആ ക്രമത്തിൽ സ്തുതികൾ വരുന്നത്, അപ്പോൾ സ്തുതികളിൽ ഈ നാമം ജപം ചെയ്യുന്ന ഭാവന മനസ്സിൽ കൊണ്ടുവരുമ്പോൾ അതിനൊരാകാരം വേണം, ഒരാകാരമില്ലാതെ ഭാവന ചെയ്യാൻ കഴിയും. അപ്പോൾ സാധന തുടങ്ങുമ്പോൾ ആകാരത്തിലൂടെ ധ്യാനിച്ചാണ് തുടങ്ങുന്നത്. ധാരണാധ്യാനം തുടങ്ങിയ പ്രക്രിയയിലൊക്കെ പറയുന്നതും ഉപനിഷത്തുക്കളിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിന്തിച്ചതാണ്. ഉപനിഷത്തുക്കളിലും ആകാരത്തോടുകൂടിയുള്ള ചിന്തനങ്ങളിലാണ് ഉപാസനകൾ പറയപ്പെട്ടിരിക്കുന്നത്. അത് ഏവർക്കും അനുഷ്ഠിക്കാൻ കഴിയും എന്നതാണ് അതിൻ്റെ മഹത്വം. അപ്പോൾ ആ രീതിയിൽ സ്തുതികൾ വരുമ്പോൾ, സ്തുതികളിൽ ഒരു ആകാരത്തെ വർണ്ണിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ഭാവന ഉളവാകുന്നു, ഒരു മനസ്സിൽ നല്ലൊരു ചിത്രം വരുന്നു.
ആ ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിനെ ഏകാഗ്രമാക്കാനും ആ വർണ്ണിക്കപ്പെട്ട ശക്തിയെ മനസ്സിൽ ഉൾക്കൊള്ളാനും മനസ്സിലേക്ക് ആവാഹിക്കാനും നമുക്ക് സാധിക്കും. ഇത് വളരെ സരളമായ ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, വേദത്തിൽ തുടങ്ങി സ്മൃതികളിലൂടെ പുരാണങ്ങളിലൂടെ ഇവിടെ ഇതിഹാസങ്ങളിലൂടെ സ്തുതികളിലേക്ക് സാധാരണ സ്തുതികളിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ സ്തുത്യമായ ആ പരമാത്മാവിനെ, വർണ്ണനാതീതമായ ഗുണങ്ങളുള്ള ആ പരമാത്മാവിനെ, സർവവ്യാപിയായ പരമാത്മാവിനെ ഒരു ആലംബനത്തിൽ നമ്മൾ ധ്യാനിക്കും. ആ ആലംബനം തീർത്തപ്പോഴാണ് അതിനൊരു രൂപവും ഭാവവും സ്ഥാനവുമൊക്കെ നമ്മൾ കൽപ്പിച്ചത്. അങ്ങനെ അത് പിന്നീട് ക്ഷേത്രങ്ങളുടെ രൂപത്തിലും പലതരത്തിലുള്ള അനുഷ്ഠാനങ്ങളുടെ രൂപത്തിലും ഒക്കെ മാറി. അപ്പം ഇതിൽ രഹസ്യം എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ ആകാരവർണ്ണന ചെയ്യുമ്പോൾ ഈ ആകാരത്തിലൂടെ തന്നെ നമ്മുടെ തത്വങ്ങളും അതിൽ ചേർത്താൽ അത് വളരെ നന്നായിരിക്കും, വളരെ എളുപ്പമാകും ആ തത്വം അതിലൂടെ മനസ്സിലാക്കാൻ. കാരണം സ്തുതികളിലൊക്കെ തത്വങ്ങളോടൊപ്പം ആ സ്തുത്യമായ ദേവതയുടെ മഹത്വമായ മഹനീയമായ സ്വഭാവവും സ്വരൂപവും അത്ഭുത ചേഷ്ടകളുടെ വർണ്ണനയും അതിശയോക്തികളുമൊക്കെ ചേർക്കുന്നുണ്ട്. ഈ അതിശയോക്തികളും അത്ഭുത വർണ്ണനകളും വരുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് സംശയം തോന്നുന്നത്, ഭ്രമം തോന്നുന്നത്, ഇതൊക്കെ സത്യമാണോ, സത്യമായി വരുന്നതാണോ എന്ന്. പക്ഷെ ഒന്നിവിടെ അറിയാനുള്ളത്, വേദത്തിൽ തന്നെ പ്രതിപാദന രീതി നമ്മൾ നോക്കിയാൽ, ഞാൻ ആ സ്തുതികളുടെ സ്തോത്രങ്ങളുടെ ഒരു ഘടന ആണ് പറയുന്നത്, അതിന് വേദവുമായിട്ടുള്ള ബന്ധവും നമ്മുടെ അനുഷ്ഠാനവുമായിട്ടുള്ള ബന്ധമാണ് പറയുന്നത്. അപ്പം സ്തുതിയിൽ തന്നെ ദേവതയെ ചേർക്കുകയും ദേവതയുടെ അത്ഭുത ഗുണങ്ങളെ വർണ്ണിക്കുകയും ആ പരമാത്മാവിൻ്റെ പരാശക്തിയുടെ അത്ഭുത ഗുണങ്ങളുടെ വർണ്ണന ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് അതിൽ ഏകാഗ്രമാണ്. ആ അതിശയങ്ങളോടൊപ്പം തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഫലപ്രാപ്തിയും കൂടെ ചേർത്താൽ അതിലും ഗുണവത്തായി, അതിലും കൂടുതൽ നമ്മളെ ആകർഷിക്കുന്നതായി. കാരണം നമ്മൾ ഈ ഫലം ആഗ്രഹിക്കുന്നു, ആ ഫലം ഈ പരമാത്മാവിൻ്റെ ഈ രൂപത്തെ ധ്യാനിക്കുമ്പോൾ കിട്ടുമല്ലോ എന്ന ഒരു ആശയുണ്ടാകും. അവിടെ ആഗ്രഹങ്ങളുടെ പുറകെ പോകലല്ല സംഭവിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ നേരത്തെ തന്നെ കൂടിയിരിക്കുന്ന, നമ്മൾ അത്യധികം ആഗ്രഹിക്കുന്ന, നമ്മൾ മോഹിക്കുന്ന ആ വസ്തുവിനെ നമുക്ക് ഈ പരമാത്മാവിൻ്റെ ഈ രൂപത്തിലൂടെ പ്രാപിക്കാൻ കഴിയും എന്ന ഒരു വിശ്വാസം, ഒരു ശ്രദ്ധയാണ് അവിടെ ഉടലെടുക്കുക. ആ സ്തുതിയോടൊപ്പം വീണ്ടും മന്ത്രങ്ങൾ കൂടെ ചേർക്കുകയാണെങ്കിൽ, അതിരഹസ്യങ്ങളായ മന്ത്രങ്ങൾ, സാധാരണ വളരെ കഠിനമായ നിയമങ്ങൾ പാലിച്ച് ദീർഘകാലം അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന, സിദ്ധി പ്രാപിക്കാൻ കഴിയുന്ന മന്ത്രങ്ങൾ കൂടി ഈ സ്തുതിയോടൊപ്പം ചേർത്താൽ പിന്നെ എന്തു പറയണം. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും ഒരു സമന്വയമായി മാറും, ഏറ്റവും ഉത്തമമായ ഒന്നായി മാറുകയാണ്. അപ്പോൾ വേദത്തിൽ തത്വകഥനം എന്ന ഒരു പ്രതിപാദന രീതിയുണ്ട്. അതായത് ഇപ്പോൾ വേദാന്തത്തിൽ തത്വമസി, ബ്രഹ്മത്തിനെ കുറിച്ച് പറയുന്ന വാക്യങ്ങൾ യഥാർത്ഥമായ തത്വങ്ങൾ പ്രതിപാദിക്കുന്ന വാക്യങ്ങൾ, ഇതിനെ തത്വകഥനം എന്നാണ് വേദത്തിൽ പറയുക. അത് കഴിഞ്ഞാൽ വേദത്തിൽ തന്നെ മറ്റുള്ള ഒരു രീതിയുണ്ട്, മറ്റൊരു രീതിയിൽ പ്രതിപാദിക്കുന്ന രീതി. അതായത് കഥകളിലൂടെയും ഉപമകളിലൂടെയും ഒക്കെ പ്രതിപാദിക്കുന്ന രീതി, അതും വേദത്തിലുള്ളതാണ്. ഇപ്പോൾ സൂര്യനെയും മറ്റും പറയുമ്പോൾ സൂര്യൻ്റെ രശ്മികളെ, രശ്മികളുടെ വർണ്ണങ്ങളെ, സപ്തവർണ്ണങ്ങളെ ഏഴ് കുതിരകളായി സങ്കല്പിച്ച് സൂര്യൻ സഞ്ചരിക്കുന്നത് ഒരു രഥത്തിലാണ് എന്ന് കൽപ്പിക്കുക, ഈ വർണ്ണനയൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ വേദത്തിലുള്ള മറ്റൊരു രീതിയാണ് അതിശയോക്തി. അതിശയോക്തി എന്ന് പറഞ്ഞാൽ ആ സ്തുത്യമായ ആരാധ്യനായ ദേവതയെ ഒരു ഗുണങ്ങളിലൂടെ വലിയൊരു അതിശയമായി കാണിക്കുക, നമ്മളിലൊരു അതിശയഭാവം സൃഷ്ടിക്കുക. കാരണം നമുക്കറിയാം, എവിടെയാണോ നമ്മൾ അതിശയം കാണുന്നത് അവിടേക്ക് നമ്മുടെ മനസ്സ് ആകർഷിക്കപ്പെടും, അത് നമ്മളറിയാതെ തന്നെ മനസ്സ് അതിലേക്ക് ചെന്ന് വീഴും. അതിനുവേണ്ടി വേദത്തിൽ തന്നെ അതിശയോക്തികളുണ്ട്.
അതാണ് വേദത്തിലെ ത്രിവിക്രമന്റെ കഥയൊക്കെ. പാദോസ്യ സർവാഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവി എന്ന് വേദം പറയുന്ന ആ വിരാട് രൂപമായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിൻ്റെ പുരുഷാകാരത്തിലുള്ള വർണ്ണന, അതുതന്നെ നമ്മൾ പുരാണങ്ങളിൽ വരുമ്പോൾ, ആ അതിശയോക്തിയിൽ പുരാണങ്ങളിൽ വരുമ്പോൾ അവിടെ അത് വാമന അവതാരമായി തീരുകയാണ്. വാമന അവതാരത്തിൻ്റെ കഥയിലൂടെയാണ് ആ പരമാത്മാവിൻ്റെ ഭാവം നമ്മളിൽ വരുന്നത്. അപ്പോൾ മൂന്ന് കാലുകൊണ്ട് ഈ ഭുവനങ്ങളെ മൂന്നിനെയും അളന്നു എന്നും എല്ലാം അളക്കാനുള്ള ആ വ്യാപകമായ ആ ഒരു രൂപത്തെ അവിടെ വർണ്ണിക്കുകയാണ്. അപ്പോൾ അത് അതിശയോക്തിയെ കാണിക്കുന്നതാണ്. അപ്പോൾ അവിടെ മഹാബലിയുടെ കഥയുമൊക്കെ വരുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ കഥകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഈ അതിശയോക്തിയും വർണ്ണനകളും കാണും. അപ്പോൾ ഇങ്ങനെയാണ് സ്തോത്രങ്ങൾ നമുക്ക് രൂപപ്പെട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇങ്ങനെ സാധനയെ സരളമാക്കാൻ വേണ്ടി തന്നെ നമ്മുടെ ആചാര്യന്മാർ, അതിൽ വേദവ്യാസര്, വേദവ്യാസരെ കുറിച്ച് പറഞ്ഞാൽ ശരിക്കും വേദവ്യാസരില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന സനാതനധർമ്മം തന്നെ ഈ രീതിയിൽ ഉണ്ടാകില്ലായിരുന്നു. വേദത്തിൻ്റെ അർത്ഥത്തെ പുരാണങ്ങളിലൂടെ, കഥകളിലൂടെ, ബ്രഹ്മസൂത്രങ്ങളിലൂടെ ഇങ്ങനെ നമുക്ക് വളരെ സരളമായി വ്യാഖ്യാനിച്ചു തന്നു. ഇന്നിപ്പോൾ നമ്മുടെ ഭാരതീയ സംസ്കാരം സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു രീതിയിൽ നോക്കിയാൽ പുരാണങ്ങളിലും പുരാണങ്ങളുടെ കഥകളിലുമാണ്. രാമായണത്തിലും മഹാഭാരതത്തിലും ഭാഗവതത്തിലും ദേവീഭാഗവതത്തിലും ഒക്കെയാണ് നിൽക്കുന്നത്. ഇതൊക്കെ വേദവ്യാസൻ്റെ അനുഗ്രഹമാണ്. അതൊക്കെ കഥകളല്ലേ? അപ്പോൾ എന്താണ് ഈ കഥകളുടെ അർത്ഥം? അപ്പോൾ ആ പരമ്പരയിൽ തന്നെ അങ്ങനെ അതിനെ സരളമാക്കാൻ തന്നെ മറ്റുള്ള ആചാര്യന്മാരും, പിന്നീട് വന്ന ആചാര്യന്മാരും അങ്ങനെ തന്നെ അത് തുടർന്നിട്ടുണ്ട്. അപ്പോൾ കലികാലത്തിൻ്റെ ഈ ഒരു സമയത്ത്, 1000 വർഷങ്ങൾക്ക് മുമ്പ്, ഭഗവത്പാദ ശങ്കരാചാര്യ സ്വാമിജികൾ കേരളത്തിൽ നമ്മുടെ കാലടി പെരിയാറിൻ്റെ കരയിൽ ജനിച്ച് വളരെ കുട്ടിക്കാലത്ത് തന്നെ വീട് വിട്ട് സന്യസിച്ച് ആ വേദവേദാധ്യയനങ്ങളൊക്കെ ചെയ്ത് തൻ്റെ ജീവിതം മുഴുവൻ ഈ വേദത്തിൻ്റെ സാരമായ വേദാന്തത്തെ, അദ്വൈത ദർശനത്തെ, സമത്വഭാവത്തെ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി അത് ദൈവ അനുഗ്രഹമായി കണക്കാക്കി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുവൻ അതാണ് ചെയ്തത്. അങ്ങനെ ചെയ്ത് അതിൻ്റെ പ്രചാരം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഗ്രന്ഥങ്ങൾ എഴുതി. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളതിൽ 162 ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതിൽ ഭാഷ്യങ്ങളൊക്കെ വളരെ ഗംഭീരമായ, പാണ്ഡിത്യപൂർണമായ ഭാഷ്യങ്ങൾ, ശാസ്ത്രാർത്ഥങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഭാഷ്യങ്ങൾ, ചെറിയ ചെറിയ പ്രകരണ ഗ്രന്ഥങ്ങൾ, അതിനെ സരളമാക്കുന്ന പ്രകരണ ഗ്രന്ഥങ്ങൾ, അത് കഴിഞ്ഞ് സ്തോത്രഗ്രന്ഥങ്ങൾ, ഉപാസനയ്ക്കുതകുന്നതായ സ്തോത്രഗ്രന്ഥങ്ങൾ. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, ഉപാസനകളിലൂടെയാണ്, ഉപാസനകളിലൂടെയും കർമ്മങ്ങളിലൂടെയുമാണ് നമ്മൾ വേദാന്തത്തിൻ്റെ ആന്തരിക അർത്ഥത്തിലേക്ക് എത്തുന്നത്, അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ കേവലം ബൗദ്ധികമായ ഒരു ജ്ഞാനമായി നമുക്ക് വേദാന്തത്തെ അറിയാൻ മാത്രമേ കഴിയുകയുള്ളൂ. വളരെ ഉത്കൃഷ്ട ജ്ഞാനമാണ്, പക്ഷേ അത് പ്രാപിക്കാൻ നമ്മളെ തന്നെ നമുക്ക് തയ്യാറാക്കേണ്ടി വരും. നമ്മളിലുള്ള ദോഷങ്ങൾ, കാമക്രോധ ലോഭാദികളാകുന്ന നമ്മുടെ സഹജമായ, സരളമായ, മാനുഷികമായ ആ ദോഷങ്ങൾ, അതിനെ നിയന്ത്രിച്ചും നിയമിച്ചും ഇല്ലാതാക്കിയും വേണം നമുക്ക് മുന്നിലേക്ക് പോകാൻ. അപ്പോൾ ആഗ്രഹങ്ങളുണ്ടായാൽ ആഗ്രഹങ്ങളെ നമുക്ക് അധികം കാലം തടഞ്ഞു വയ്ക്കാൻ പറ്റില്ല. പക്ഷേ ആഗ്രഹങ്ങൾ എങ്ങനെ പ്രാപിക്കണമെന്ന ഒരു സരളമായ മാർഗം നമുക്ക് കിട്ടിയാൽ അത് നമുക്ക് ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തമാകാനുള്ള വഴിയായി മാറും. മനസ്സമാധാനമുണ്ടെങ്കിലേ നമുക്ക് ആനന്ദമുള്ളൂ, നമുക്ക് സംതൃപ്തിയുള്ളൂ, നമുക്ക് ജീവിതം തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെ ആ സാധാരണ ആൾക്കാർക്ക് കൂടി ഇത് പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കരാചാര്യ സ്വാമിജികൾ, ഈ കലിയുഗത്തിൻ്റെ അവതാര പുരുഷനായ ശങ്കരാചാര്യ സ്വാമിജികൾ ഇത്രയധികം സ്തോത്രങ്ങൾ എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാലയിൽ 93 സ്തോത്രഗ്രന്ഥങ്ങളാണ്, സ്തുതികളാണ്, പലതരത്തിലുള്ള സ്തുതികൾ. പരമാത്മാവിൻ്റെ സ്തുതി തൊട്ട് എല്ലാ ദേവതകളുടെയും സ്തുതികളുണ്ട്. അപ്പോൾ ഇത്രയും സ്തുതികൾ എന്തിനാണ് അദ്ദേഹം രചിച്ചത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ താത്പര്യം ഇതുതന്നെ ആവണം. ഈ സ്തുതികളിലൂടെ, ഇത്രയും സരളമായ സ്തുതികളിലൂടെ
എൻ്റെ നാട്ടുകാർ, എൻ്റെ ആൾക്കാർ, എൻ്റെ ഈ സാധകന്മാർ ആ ആത്മാവിൻ്റെ വഴിക്ക് പരമാത്മാവിനെ തേടിപ്പോകട്ടെ, ആ പരാശക്തിയെ അവർ സ്വന്തം നിലയിൽ അനുഭവിക്കട്ടെ എന്ന് കരുതിയാവണം ശങ്കരാചാര്യ സ്വാമികളെ ഇത്രയധികം സുന്ദര മനോഹരങ്ങളായ സ്തോത്രങ്ങൾ രചിച്ചത്. അതിൽ അദ്ദേഹത്തിൻ്റെ വേദാന്തപരമായ സ്തോത്രങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, കൂടുതൽ പ്രചാരമുണ്ട്. ഇപ്പോൾ നിർവാണാഷ്ടകം പോലുള്ള സ്തോത്രങ്ങളൊക്കെ നല്ല പ്രചാരത്തിലുണ്ട്. എന്നാൽ അദ്ദേഹം തന്നെ രചിച്ച ഭക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ തന്ത്രശാസ്ത്രത്തിൻ്റെയും മന്ത്രശാസ്ത്രത്തിൻ്റെയും രഹസ്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ചേർത്തിണക്കിയ കോർത്തിണക്കിയ സ്തോത്രങ്ങൾ അധികം പ്രചാരത്തിലില്ല. അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. പക്ഷേ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഇതിൻ്റെ പ്രചാരം ശങ്കര പരമ്പരയിൽ സുദീർഘമായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയ ചരിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ സംവാദത്തിൽ സൂചിപ്പിച്ചിരുന്നു, ശങ്കര പരമ്പരയിൽ വന്ന ഗൗഡപാദ സ്വാമിജികൾ, ശങ്കരാചാര്യരുടെ പരമഗുരുവായിട്ടുള്ള ഗൗഡപാദാചാര്യ സ്വാമിജികൾ സുഭഗോധയ സ്തോത്രമെന്ന് ഒരു സ്തോത്രം രചിച്ചിട്ടുണ്ട്. ആ സ്തോത്രവും സൗന്ദര്യലഹരിയുമായിട്ട് ബന്ധമുണ്ടെന്ന്. അതുപോലെ ശ്രീവിദ്യ രത്നസൂത്രമെന്ന ശ്രീവിദ്യ സംബന്ധിച്ച് സൂത്രം രചിച്ചിട്ടുണ്ടെന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. അപ്പോൾ അതൊക്കെ നമ്മുടെ പരമ്പരയെ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ സ്തോത്രങ്ങളിലൂടെ ആ തത്വത്തിലേക്ക് എത്താൻ കഴിയൂ ഈ അവസ്ഥയിൽ നമ്മൾ സാധാരണ ആൾക്കാർക്ക്. അപ്പോൾ സ്തോത്രങ്ങൾക്കാകുമ്പോൾ പ്രത്യേക ഒരു നിയമമോ അനുഷ്ഠാനമോ ഒന്നും ആവശ്യമില്ല, അതെല്ലാവർക്കും അനുഷ്ഠിക്കാം. കുട്ടികൾക്ക് അനുഷ്ഠിക്കാം, വലിയവർക്കും അനുഷ്ഠിക്കാം, എല്ലാ അവസ്ഥയിലും അത് അനുഷ്ഠിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ ഒരു വാക്യത്തെ മറ്റൊരു രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ, ഇതിഹാസ പുരാണാഭ്യാം വേദമുപബ്രഹ്മയേത് എന്നതിനു പകരം, ഇപ്പം ശങ്കരാചാര്യ സ്വാമിജികളുടെ സ്തോത്രഗ്രന്ഥങ്ങളുടെ ഇത്രയധികം പ്രാമുഖ്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, സ്തോത്രപ്രകരണാഭ്യാം ച ഭാഷ്യാർത്ഥമുപബ്രഹ്മയേത്. സ്തോത്രങ്ങൾ കൊണ്ടും പ്രകരണഗ്രന്ഥങ്ങൾ കൊണ്ടും ഭാഷ്യത്തിൽ പറഞ്ഞ ആ ഗംഭീരമായ ഗഹനമായ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ആ സാധനാ ചതുഷ്ടയങ്ങളൊക്കെ നമുക്ക് സഹജമായി അനുഷ്ഠിച്ചു പോകാം. കാരണം ഭാഷ്യാർത്ഥത്തിൻ്റെ ഗംഭീരത മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സ് ഏകാഗ്രമാകേണ്ടത് ആവശ്യമാണ്, ശമജമാദികൾ ആവശ്യമാണ്. അത് ഇതിലൂടെ നമുക്ക് സമ്പാദിക്കാം. അപ്പോൾ നമുക്ക് സമാധാനമുണ്ടാകുമ്പോൾ ലോകത്തിന് മുഴുവൻ സമാധാനമുണ്ടാകുകയാണ്. അത് നമുക്ക് അനുഭവിച്ചറിയാവുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ഈ സ്തോത്രങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതായിട്ടുള്ള തത്വം, അല്ലെങ്കിൽ സ്തോത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തത്വം, വേദാധിഷ്ഠിതമായ ആ ബ്രഹ്മതത്വം തന്നെയാണ്, പരാശക്തിയുടെ സ്വരൂപം തന്നെയാണ് എന്ന് നമ്മൾ ഉൾക്കൊണ്ടാൽ അത് നമ്മുടെ ഉള്ളിലെ പരമഭക്തിയായിത്തീരുകയാണ്. അത് ഏറ്റവും വലിയ ഭക്തിയാണ്, സ്വസ്വരൂപാനുസന്ധാനമാകുന്ന ഭക്തിയാണ്. അവിടെ നമുക്ക് ഒരു ഭേദങ്ങളുമില്ല, ഒരു ഭേദങ്ങളുമില്ലാതെ തന്നെ ഇത് അനുഷ്ഠിക്കാൻ കഴിയും. ഇത് പരമ്പരയായിട്ട് അനുഷ്ഠിച്ചു വന്നതുകൊണ്ട് ആ അനുഷ്ഠാന പ്രകാരത്തിൻ്റെ മഹത്വം ഒന്നുകൂടി ഏറുകയാണ്. കാരണം ഒരു കാര്യം നമ്മൾ അനുഷ്ഠിക്കാൻ പോകുമ്പോൾ അത് അനുഷ്ഠിച്ചവർ ആരൊക്കെയാണ്, എങ്ങനെയാണ് അനുഷ്ഠാന പ്രകാരം വന്നു എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ശങ്കരാചാര്യ സ്വാമിജികളുടെ ആ പരമ്പരയിലാണ് ഈ സ്തോത്രഗ്രന്ഥങ്ങൾ വന്നു എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഗൗഡപാദാചാര്യ സ്വാമിജികളും അദ്ദേഹത്തിൻ്റെ ഗുരുവായ ഗോവിന്ദ ഭഗവത് പാദ സ്വാമിജികളും അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വിദ്യാരണ്യ സ്വാമിജികളെക്കുറിച്ചാണ്. വിദ്യാരണ്യ സ്വാമിജികൾ വന്നിട്ടാണ് ഈ പരമ്പരയെ ഇത്രയധികം പ്രൗഢമാക്കിയത്. അദ്ദേഹത്തിൻ്റെ തന്ത്രഗ്രന്ഥമായ ശ്രീവിദ്യാരണവതന്ത്രം എന്നൊരു പുസ്തകമുണ്ട് വിദ്യാരണ്യ സ്വാമിജികളുടെ പേരിൽ. അതിൽ ശങ്കരാചാര്യ സ്വാമിജികളുടെ ഗൃഹസ്ഥ ശിഷ്യ പരമ്പരയെക്കുറിച്ച് പറയുന്നുണ്ട്. സാധാരണ ഇതിനെക്കുറിച്ച് ആരും അധികം കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സന്യാസ ശിഷ്യന്മാരെക്കുറിച്ചാണ് എല്ലാവരും കേട്ടിട്ടുള്ളത്. എന്നാൽ ഈ വിദ്യാസംബന്ധമായിട്ട്, ബ്രഹ്മവിദ്യാസംബന്ധമായി, ശ്രീവിദ്യാസംബന്ധമായിട്ട് ഗൃഹസ്ഥ ശിഷ്യ പരമ്പരയെക്കുറിച്ച് ഈ ശ്രീവിദ്യാർണവ തന്ത്രത്തിൽ
സ്വാമിജികൾ വിദ്യാരണ്യ സ്വാമിജികൾ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ അത് സംബന്ധമായി പറയുന്ന മറ്റ് ഗ്രന്ഥങ്ങളുമുണ്ട്. ശ്രീചക്ര ഉത്തമം എന്നൊരു ഗ്രന്ഥം, അതിൽ ശങ്കരാചാര്യ സ്വാമിജികളുടെ പരമ്പരയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ സുമുഖി പൂജാപദ്ധതി എന്ന മറ്റൊരു ഗ്രന്ഥവും സ്വാമിജികളെ ശങ്കര പരമ്പരയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ പൃഥ്വീധര ആചാര്യൻ്റെ ശങ്കരാചാര്യ സ്വാമിജികളുടെ കഥ അനുസരിച്ച് ഗൃഹസ്ഥന ശിഷ്യനായിരുന്നു പൃഥ്വീധര ആചാര്യർ. അദ്ദേഹത്തിൻ്റെ ഭുവനേശ്വരി തന്ത്രം അഥവാ ഭുവനേശ്വരി രഹസ്യം, ഭുവനേശ്വരി സ്തുതി എന്ന പുസ്തകമുണ്ട്. അതിലും ഈ ശങ്കര പരമ്പരയുടെ ഈ ഗൃഹസ്ഥ ശിഷ്യ പരമ്പരയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം വന്ന അനേകം ആചാര്യന്മാർ ആ പ്രൗഢമായ ആ പരമ്പര അതിനെ പരിപോഷിച്ചു പോന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇപ്പം അടുത്ത കാലങ്ങളിലെ കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞാൽ, ഏറ്റവും പ്രസിദ്ധനായ ഒരു അദ്വൈത വേദാന്തി കാശിയിലുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ സെഞ്ച്വറിയിൽ അദ്ദേഹം ജീവിച്ചിരുന്നു. കരപാത്രി സ്വാമിജികളെന്ന് പറയും അദ്ദേഹത്തിൻ്റെ നാമം. ഹരിഹരാനന്ദ സരസ്വതി സ്വാമിജികളെന്നാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഇന്ന് ദ്വാരകാ മഠത്തിൻ്റെ ശങ്കരാചാര്യ സ്വാമിജികളായ സ്വരൂപാനന്ദ സ്വാമിജികളും അതുപോലെ പുരി മഠത്തിൻ്റെ നിശ്ചലാനന്ദ സ്വാമിജികളും ഒക്കെ അദ്ദേഹത്തിൻ്റെ നേരിട്ട ശിഷ്യന്മാരാണ്. അനേകം വേറെയും ശിഷ്യന്മാരുണ്ട്. അദ്ദേഹം വലിയ ഒരു ഉപാസകനായിരുന്നു. കാശിയിൽ അന്നും ഇന്നും പ്രസിദ്ധനായിട്ടുള്ള ഒരു ഉപാസകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അനേകം ഗ്രന്ഥങ്ങൾ ഈ ഉപാസന സംബന്ധിച്ച് രചിച്ചിട്ടുണ്ട്. അതിൽ വളരെ നമുക്ക് മനസ്സിലാക്കേണ്ട ഗ്രന്ഥങ്ങൾ ഭാഗവതത്തെക്കുറിച്ചൊക്കെ വളരെ നന്നായിട്ട് അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. രാസലീലയുടെ വർണ്ണനങ്ങളും അതിൻ്റെ സാരാംശവും ഒക്കെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അതുപോലെ തന്നെ ഒരു ദേശസ്നേഹിയുമായിരുന്നു. സ്വാതന്ത്ര്യസമര കാലത്ത് പല രീതിയിലും അദ്ദേഹം സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തു. പലവട്ടം അത്തരത്തിലുള്ള വലിയ വലിയ ധർണകളും ഉപവാസങ്ങളും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യസമര സേനാനിയും കൂടിയായിരുന്നു. അങ്ങനെയുള്ള ഒരു മഹാത്മാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് രചനകൾ രചിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ വന്ന അനേകം സ്വാമിജിമാർ രചനകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ സൗന്ദര്യലഹരി സ്തോത്രത്തിൽ ആ സൗന്ദര്യവർണ്ണനെ തന്നെ പരമാത്മാവിൻ്റെ സൗന്ദര്യമായിട്ടാണ് ശങ്കരാചാര്യ സ്വാമിജികൾ കാണുന്നത്. ആ വാക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. തനോദുക്ഷേമം ന സ്തവവദന സൗന്ദര്യലഹരി. അല്ലയോ പരമേശ്വരി, അങ്ങയുടെ ആ സൗന്ദര്യം, ആ മുഖത്തിൻ്റെ ആ കാന്തി നമുക്ക് ക്ഷേമം നൽകട്ടെ. ധുനോദുധ്വാന്തം ന തുലിത ദലിതേന്ദീവരവനം. ഇത് ദേവിയുടെ കേശവർണ്ണനയാണ്. കേശവർണ്ണനയിൽ പറയുന്നത് അജ്ഞാനം നിവൃത്തമാകട്ടെ എന്നാണ്. അതുപോലെ സ്തന്യപാനത്തെക്കുറിച്ച് പറയുമ്പോൾ, ഒരു ശിശു എന്ന ഭാവത്തിൽ ആ സ്തന്യപാനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ഇത് സാരസ്വതമായ ജ്ഞാനമെന്നാണ്. ഇങ്ങനെ ആ 100 ശ്ലോകങ്ങളിൽ 100 തരത്തിലുള്ള വർണ്ണനകളിൽ 100 തരത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ഇത്രയും അത്ഭുതമാണ് ആ ശ്ലോകം. അതുപോലെ ഓരോ ശ്ലോകത്തിലും ഈ പറയുന്ന രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ അതിശയോക്തിയും സാഹിത്യ അലങ്കാരങ്ങളും ആ ഭാവം ഉൾക്കൊള്ളുവാൻ പറ്റിയ അലങ്കാരങ്ങൾ ചേർക്കുകയും അതോടൊപ്പം മന്ത്രങ്ങളെയും അതിൽ ചേർത്തിരിക്കുക. അതിൽ ഏറ്റവും വിശേഷമായിട്ടുള്ളത് പഞ്ചദശാക്ഷരി മന്ത്രം അതിൽ ചേർത്തിരിക്കുക. അപ്പോൾ ആ അങ്ങനെ ചേർത്ത് യന്ത്രവും മന്ത്രവും ഒക്കെ ചേർത്ത് അതെല്ലാം നമുക്ക് ഉള്ളിൽ വരത്തക്ക രീതിയിൽ, തെളിഞ്ഞു വരത്തക്ക രീതിയിൽ ആ ഒരു വലിയ ഭാവത്തോടുകൂടിയാണ് സ്വാമിജികൾ ഈ രചന ചെയ്തിരിക്കുന്നത്. അതിൽ അതിനനേകം വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സന്യാസിമാരുടെ വ്യാഖ്യാനങ്ങളാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ആന്തരിക അർത്ഥം ഉപനിഷത്തും വേദാന്തവും അതിൻ്റെ ഭാഷ്യങ്ങളും ഒക്കെ സാരവത്തായി മനസ്സിലാക്കിയ, അത് അഭ്യസിക്കുന്ന സന്യാസിമാർക്ക് മാത്രമേ ഈ സ്തോത്രങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഈ വലിയ ദൈവീക ഭാവന,
അല്ലെങ്കിൽ ഈ അദ്വൈതത്തിൻ്റെ പരമാത്മാവിൻ്റെ ആ സ്വരൂപ വർണ്ണന കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ആ സ്വരൂപമാകുന്ന ഭക്തിയിൽ അലിയാൻ നമ്മുടെ സ്വരൂപ സംബന്ധമായിട്ടുള്ള ആത്മജ്ഞാനമായിട്ടുള്ള അറിവ് തന്നെ നമുക്കത് വേണം. അപ്പൊ ദേവിയുടെ ആകാരത്തിൽ വർണ്ണിക്കുന്നത് പരമാത്മാവിനെയാണെന്ന് അറിയണമെങ്കിൽ ഉപനിഷത്ത് തത്വത്തെ അറിയണം, അല്ലെങ്കിൽ അതൊരു സാധാരണ സാഹിത്യ വർണ്ണന പോലെയേ ഉള്ളൂ എന്ന് കരുതിപ്പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് സന്യാസിമാര് സ്വാമിജിമാര് പരമ്പരയിൽ വന്ന സ്വാമിജിമാര് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൽ ചിലവരുടെ പേര് ഇവിടെ പറയുകയാണ്. സ്വാമി കൈവല്യാശ്രമം സ്വാമിജികൾ, സ്വാമി അച്യുതാനന്ദ സ്വാമിജികൾ, ബാബ മോതിലാൽ എന്ന് പറയുന്ന വലിയൊരു സിദ്ധനുണ്ടായിരുന്നു അദ്ദേഹം, അതുപോലെ വിഷ്ണുതീർത്ഥ സ്വാമിജികൾ, പിന്നെ ഇപ്പോൾ ഇവിടെ ദ്വാരകാ മഠത്തിൻ്റെ ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥാനാധിപതിയായ ശങ്കരാചാര്യ സ്വാമിജികളുടെ അവിടുത്തെ ഇപ്പോഴത്തെ സ്ഥാനാധിപതിയായ സ്വാമി സദാനന്ദ സരസ്വതി സ്വാമിജികൾ ഇപ്പോൾ രണ്ടു വർഷം മുമ്പ് വളരെ സുന്ദരമായൊരു വ്യാഖ്യാനം സൗന്ദര്യ ലഹരിക്ക് രചിച്ചു. എല്ലാ വർണ്ണനയോടുകൂടി പാഠഭേദങ്ങളോടുകൂടി നല്ലൊരു ഗ്രന്ഥമാണത്. അതുപോലെ രാമകൃഷ്ണ മിഷനിൽ നിന്ന് തപസ്യാനന്ദ സ്വാമിജികൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അതുപോലെ അനേകം മറ്റനേകം സ്വാമിജിമാർ. എന്നാൽ വീണ്ടും എടുത്തു പറയേണ്ട മറ്റൊരു സ്വാമിജിയുടെ പേരെടുത്തു പറയേണ്ടത് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്ന സ്വാമിജിയാണ്. സ്വാമിജി വളരെക്കാലം ജമ്മുവിൽ ശ്രീനഗറിൽ ആശ്രമം ഉണ്ടാക്കി അവിടെ താമസിക്കുകയായിരുന്നു. സ്വാമി നാദാനന്ദ തീർത്ഥൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വലിയ ഒരു ശ്രീവിദ്യാ ഉപാസകനും ഈ സൗന്ദര്യ ലഹരിയുടെ തത്വമറിയുന്ന ഒരാളുമായിരുന്നു. അദ്ദേഹത്തിനെ നമ്മൾ ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം അനേകം വട്ടം ഉത്തരകാശിയിൽ നിവാസം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം രാജരാജേശ്വരി കൽപ്പമെന്നും സ്ത്രീചക്ര രഹസ്യമെന്നും ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസർച്ച് വർക്ക് എന്നുള്ളൊരു ഗ്രന്ഥമുണ്ട്. അതിന് അതിൻ്റെ ആ ഗംഭീരത മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അതിനെ അതിനെ പ്രകാശിപ്പിക്കുന്ന സമയത്ത് ശ്രീവിദ്യാ കുലാഗ്രരാജൻ എന്ന ഒരു പദവി ശ്രീവിദ്യാ ഉപാസകരെല്ലാം ചേർന്ന് ചെന്നൈയിൽ വച്ച് 2001 നടന്ന ആ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനപ്പേര് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അത്രയും മഹാനായ ഒരു ഉപാസകൻ ഈ നമ്മുടെ പരമ്പരയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം എഴുതിയ ആ ഗ്രന്ഥത്തിൻ്റെ പേര് കൂടി ഞാൻ പറയാം. സ്പന്ദാസ് ഓഫ് സർവാനന്ദ ചക്ര എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ഇതൊരു റിസർച്ച് വർക്കാണ്. അദ്ദേഹം പരിവ്രാജനം ചെയ്ത് നേപ്പാളിലും ഭാരതത്തിലും കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ വളരെ കാലം പലവട്ടം യാത്ര ചെയ്ത് അദ്ദേഹത്തിൻ്റെ മിക്കവാറും യാത്രകളൊക്കെ കാൽനടയായിട്ട് തന്നെയായിരുന്നു. ഇവിടെയൊക്കെ കാൽനടയായിട്ട് യാത്രയാക്കി വന്നിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്ത് സാധകരെ പോയി കണ്ട്, സിദ്ധന്മാരെ പോയി കണ്ട്, അവരുമായിട്ട് ചർച്ച ചെയ്താണ് ഈ ഒരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചത്. ഇത് വളരെ സ്വതന്ത്രമായ താത്വികമായ ഒരു കൃതിയായിരുന്നു. അങ്ങനെയാണ് ഇത്രയും വലിയൊരു പദം അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ സുദീർഘമായ ഒരു പരമ്പര ഈ അനുഷ്ഠാനം സംബന്ധിച്ച് സ്വാമിജിമാരിലുണ്ട്. ഇന്ന് ആ രഹസ്യം, ഇന്ന് ആ ഒരു തത്വം അറിയാനുള്ള ഈ സരളമായ മാർഗം സൗന്ദര്യ ലഹരിയിലൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അത് വീണ്ടും വളരെ നല്ല രീതിയിൽ, കാരണം നമ്മുടെ ഭാരതത്തിലെ ശക്തി ഉപാസനയെക്കുറിച്ച് പറഞ്ഞാൽ ശക്തി ഉപാസന ഭാരതത്തിൽ വളരെ പ്രസിദ്ധമാണ്. ജ്ഞാനം നേടിയവരുടെയൊക്കെ കഥ നമുക്കറിയാം. ശ്രീരാമകൃഷ്ണ പരമഹംസനായാലും വിവേകാനന്ദ സ്വാമിജികളായാലും അതുപോലെ എത്രയെത്ര ആചാര്യന്മാർ മഠങ്ങളിലൊക്കെ അതുണ്ട് എന്ന് നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ ശൃംഗേരി മഠത്തിൻ്റെ കീഴിലുള്ള ഒരു ഉപമഠമായ എടത്തൂർ യോഗേശ്വരാനന്ദ മഠത്തിൻ്റെ പീഠാധിപതിയായ സ്വാമിജികളുടെ പ്രേരണ കൊണ്ടും ആശീർവാദം കൊണ്ടുമാണ് നമ്മളിത് ഈ ഒരു സന്ദർഭത്തിൽ ഇത് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ സൗന്ദര്യലഹരി ഉപാസനാ മണ്ഡലിയുടെ കീഴിൽ ഈ മഹായജ്ഞം കേരള ജനതയ്ക്ക് ഒരു വലിയ ഒരു അനുഗ്രഹമായി വരും എന്ന് തന്നെ നാം കരുതുകയാണ്. ശൃംഗേരി മഠത്തിനെക്കുറിച്ച് പറയുമ്പോൾ മഠത്തിൻ്റെ ആ ഇത്രയും പവിത്രമായ ആചാരങ്ങൾ ഇത്രയും കാലമായിട്ട് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും എന്തെല്ലാം
പ്രശ്നങ്ങളാണ്, എന്തെല്ലാം ആപത്തുക്കളാണ് ഇത്രയും ഈ സുദീർഘ പരമ്പരയിൽ ആയിരക്കണക്കിന് വർഷമായിട്ടത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിനെയെല്ലാം തരണം ചെയ്ത് ആ ഒരു പരമ്പരയെ, ആ ജ്ഞാനത്തിൻ്റെ പരമ്പരയെ ഇന്നും സംരക്ഷിച്ചുകൊണ്ട് വരുന്ന ഒരു മഠമാണ്. നമ്മൾ ശരിക്ക് അതിൻ്റെ ആ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അവിടെ അനുഷ്ഠിച്ച അവരുടെ അനുഷ്ഠാനത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ സൗന്ദര്യലഹരിയെ ഇത്രയും പ്രചരിപ്പിക്കാൻ സ്വാമിജികൾ തന്നെ അത് നിർദ്ദേശിച്ചത്. അവിടുത്തെ അനുഷ്ഠാന പരമ്പര വളരെ വലുതാണ്. അവിടെ ഓരോ അവിടുത്തെ ഭക്തർക്കും ഈ സൗന്ദര്യലഹരിയുടെ അനുഷ്ഠാനത്തിൻ്റെ ഓരോ കഥകൾ, ഓരോ അനുഭവ കഥകൾ പറയാനുണ്ട്. അത് ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം നമുക്ക് കിട്ടുമ്പോൾ അത് നമുക്ക് സ്വീകരിക്കാൻ വളരെ എളുപ്പമാകും. നമുക്കൊരു നല്ല ഭാവം അതിനോടുണ്ടാകും. അതുകൊണ്ട് ഒരാശങ്കയും കൂടാതെ, ഒരു ഭേദവും കൂടാതെ, എല്ലാ രീതിയിലുള്ള ഭേദങ്ങളും മാറ്റി നിർത്തി, നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള ഭേദങ്ങളുണ്ട്, പലതരത്തിലുള്ള വിഘടനങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മാറ്റി നിർത്തി, ഇത് ഒരു കേവലം ശക്തി ഉപാസനയാണ്, ഇതെല്ലാവരും ചേർന്ന് ചെയ്യേണ്ട ഒരു ഉപാസനയാണ്, അങ്ങനെ നമ്മൾ ചിന്തിച്ച് സന്യാസിമാരുടെ മാർഗദർശനത്തിൽ, ആചാര്യന്മാരുടെ മാർഗദർശനത്തിൽ, അനുഭവമുള്ളവരുടെ മാർഗദർശനത്തിൽ, ഇത് സംബന്ധമായ അറിവുള്ളവരുടെ ആ നേതൃത്വത്തിൽ നമ്മൾ ഇതിനെ അനുഷ്ഠിക്കുന്നു. ഇതനുഷ്ഠിച്ച് ഈ ലോകത്തിന് മുഴുവൻ, കാരണം എല്ലാവരും ചേർന്ന് ചെയ്യുമ്പോൾ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ആ ഫലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് ആ ഭക്തിഭാവത്തോടുകൂടി, സഹജഭാവത്തോടുകൂടി, പരാശക്തിയെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഈ അനുഷ്ഠാനം നിറവേറ്റണം. ഭഗവാന്റെയും അനുഗ്രഹം എപ്പോഴും, ഗുരുക്കന്മാരുടെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാകും. പരാശക്തിയുടെ ആ ഋഷിപരമ്പര, പരാശക്തിയെ ഉപാസിച്ച ആ ഋഷിപരമ്പരയെ നമുക്കറിയാം. ഇപ്പോൾ ഹൈഗ്രീവ മഹർഷിയെയും അഗസ്ത്യ മഹർഷിയെയും പരശുരാമനെയും ദത്താത്രേയനെയും ഒക്കെ ഉള്ള പോലെയുള്ള ഋഷിമാരെ നമുക്കറിയാം. ശ്രീവിദ്യയുടെ പരമ്പരയിൽ വന്നത് അഗസ്ത്യ ഋഷി എഴുതിയ ശ്രീവിദ്യ മന്ത്രഭാഷ്യം എന്നൊരു പുസ്തകം കണ്ടിട്ടുണ്ട്. ശ്രീവിദ്യ പഞ്ചാക്ഷരി മന്ത്രത്തിന് ഒരു ഭാഷ്യം അഗസ്ത്യ ഋഷിയുടെ പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഇവിടെ മൈസൂർ ഓറിയൻ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ഋഷികൾ തന്നെ അത് പറഞ്ഞിരിക്കുകയാണ്. ഹൈഗ്രീവ അഗസ്ത്യ സംവാദം ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ശ്രീ ലളിതോപാഖ്യാനത്തിലൂടെയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ലളിതാ സഹസ്രനാമം ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിയ പരമ്പര നമുക്കുണ്ട്. നമ്മുടെ പിന്നിൽ ആ പരമ്പരയുടെ ശക്തിയുണ്ട്, ആശീർവാദമുണ്ട്. അപ്പോൾ എന്ത് ഫലമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതൊക്കെ നിങ്ങളുടെ ആ ജീവിതത്തിൻ്റെ ഏത് തലത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്, ഏത് ഫലമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എല്ലാം ഈ ശ്രീവിദ്യ ഉപാസനയുടെ അടിസ്ഥാനത്തിലുള്ള, ശ്രീവിദ്യ ഉപാസനയെ ഉൾക്കൊള്ളുന്ന ഈ സൗന്ദര്യലഹരി സ്തോത്രപാഠത്തിൽ നിന്ന് സിദ്ധിച്ചു കിട്ടും എന്ന പല അനുഭവങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാവത്തിൽ ആ പരമാത്മാവിൻ്റെ ആ പരാശക്തിയെ, ആ തുരീയ സ്വരൂപിണിയായ പരാശക്തിയെ, അല്ലെ, ശങ്കരാചാര്യ സ്വാമിജികൾ തന്നെ അവസാനം പറയുന്നുണ്ട്, തുരീയ കാപിത്വം ദുരധികമനിസ്സീമ മഹിമ, തുരീയ കാപിത്വം ദുരധികമ നിസ്സീമ മഹിമ, മഹാമായ വിശ്വം ഭ്രമയതി പരബ്രഹ്മ മഹിഷി. അപ്പോൾ ആ ഭാവത്തിൽ നമുക്ക് ദേവിയെ ഭജിക്കാം. അത് പരമാനന്ദം, പരമാനന്ദമാകുന്ന ആ പരമതൃപ്തിയാകുന്ന മോക്ഷത്തെ പ്രാപിക്കാനും നമ്മളെ സഹായിക്കും, അതിലേക്കുള്ള മാർഗം നമുക്ക് തെളിയിക്കും എന്ന ഭാവത്തോടുകൂടി നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ യജ്ഞത്തെ ഒരു വലിയ വിജയമാക്കി, എല്ലാവർക്കും വേണ്ടി ഒരു വലിയ വിജയമാക്കി തീർക്കാം. അതിന് എല്ലാവരുടെയും അനുഗ്രഹമുണ്ടാകും, എല്ലാ ഋഷിവര്യന്മാരുടെയും അനുഗ്രഹമുണ്ടാകും എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ് എല്ലാവർക്കും. നമസ്കാരം. ഓ